Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhakti Vedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pachatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Shri Radha Govinda Ji. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹർഷോന്മത്തമായ ഭാവഭക്തിയെ കുറിച്ചാണ് പഠിച്ചത്. ഭാവഭക്തിയിൽ ഒരു ഭക്തൻ എങ്ങനെ ഉയരുന്നു, ക്രമീകമായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്തും ഭാവഭക്തിയിലേക്ക് ഉയരാം, അല്ലെങ്കിൽ സ്വതസിദ്ധമായിട്ടുള്ള പൂർവജന്മത്തിലെ ആ ഭക്തിയുത സേവനത്തിന്റെ പ്രഭാവത്തിലും ആ ഭഗവാനോടുള്ള ആകർഷണം സ്വതസിദ്ധമായിട്ട് സ്പോണ്ടേനിയസ് ഭക്തിയായിട്ടും ഉയരാം. അങ്ങനെ ഭക്തിയുത സേവന ഭാവഭക്തിയിലേക്ക് ഉയർന്ന ഒരു ഭക്തന്റെ എങ്ങനെ തിരിച്ചറിയാം, അദ്ദേഹത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, പ്രധാന സവിശേഷതകൾ, അതൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. കൂടാതെ ഭക്തന് ആ ഭാവഭക്തിയിലേക്ക് ഉയരുന്നതോടുകൂടി തനിക്കും ഭഗവാനുമായിട്ടുള്ള ആ രസത്തിന്റെ ബന്ധത്തിന്റെ അവസ്ഥയെ കുറിച്ചും മനസ്സിലാകുന്നു. താൻ ശാന്തഭാവത്തിലാണോ, ദാസ്യഭാവത്തിലാണോ, സഖ്യഭാവത്തിലാണോ, അല്ല വാത്സല്യഭാവത്തിലാണോ, അല്ല മാധുര്യഭാവത്തിലാണോ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ആ ആഗ്രഹം അല്ലെങ്കിൽ തന്റെ സവിശേഷത അത് തീവ്രമായിട്ട് ആ സമയത്ത് പ്രകടമാകുന്നു. ആ സമയത്ത് അത് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷെ ഇതെല്ലാം തന്നെ തങ്ങളുടെ ഭക്തിയുത സേവനങ്ങളിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് അനർത്ഥ നിവൃത്തി വന്നതിന് ശേഷം മാത്രമേ ഭാവഭക്തിയിലേക്ക് ഒരാൾക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അത് വളരെ വിശേഷമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലെ മാലിന്യങ്ങളെല്ലാം, മുൻ ജന്മത്തിലെ പാപകർമ്മഫലങ്ങളെല്ലാം തന്നെ തീരണം. പരിശുദ്ധമായ ഭക്തിയിലേക്ക് അപ്പോൾ മാത്രമേ ഉയരാൻ സാധിക്കുകയുള്ളൂ. ആ അവസ്ഥയിൽ ഭക്തന് സ്വമേധയാ താൻ ഭഗവാനുമായിട്ട് ഏത് രസത്തിലാണ് ബന്ധപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൂടാതെ ആ സമയത്ത് ഭക്തനിൽ ഉണ്ടാകുന്ന തീവ്രമായിട്ടുള്ള ഭാവമാറ്റങ്ങളെയാണ് ഹർഷോന്മാദമാണ് പ്രധാനമായിട്ട് ഉണ്ടാകുന്നത്. ഭക്തൻ അറിയാതെ വെറുതെ ചിരിച്ചു പോകുന്നു. കാരണം ഭഗവാനും ഗോപികന്മാരും അല്ലെങ്കിൽ ഗോപാലകുമാരന്മാരും തമ്മിലുള്ള ലീലകളെ ഭക്തന് സ്വയം മനസ്സിലാകുന്നു. അതിൽ സ്വയം ഉൾപ്പെട്ടുകൊണ്ട് ഭൗതിക ശരീരത്തിലാണെങ്കിൽ കൂടെ ഭക്തൻ ആ തലത്തിലേക്ക് ഉയരുകയാണ്. സ്വയം വെറുതെ ചിരിക്കുക, ഉന്മാദം കൊള്ളുക, നൃത്തം ചെയ്യുക, എല്ലാം തന്നെ അങ്ങനെ പല വിധത്തിലുള്ള ഭാവമാറ്റങ്ങൾ ഭക്തനിൽ ഉണ്ടാകുന്നു. അതിനോടൊപ്പം കരയുക, വിറകൊള്ളുക, രോമാഞ്ചം ഉണ്ടാക്കുക, ഇതെല്ലാം ഭക്തനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ഈ ഭാവഭക്തിയിലേക്ക് ഒരാൾ ഉയരുന്നതിന് പല ഘട്ടങ്ങളിലുണ്ട്. അതായത് ചിലപ്പോൾ സാധനാ ഭക്തിയിലൂടെ തന്നെ പരിശുദ്ധമായിട്ട് തീവ്രതയോടുകൂടി, കൃത്യനിഷ്ഠയോടുകൂടി, ദൃഢനിശ്ചയത്തോടുകൂടി നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ക്രമേണ അനർത്ഥ നിവൃത്തി വന്നിട്ട് നമുക്ക് ആ ഭാവഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു പരിശുദ്ധ ഭക്തന്റെ അനുഗ്രഹത്താൽ നാരദമുനിക്ക് ലഭിച്ചതുപോലെ പരിശുദ്ധ ഭക്തന്മാരുടെ അനുഗ്രഹത്താലും അങ്ങനെ വരാൻ സാധിക്കും. നാരദമുനിയും ഇതുപോലെ ഭക്തനായതിനു ശേഷം ഒരുപാട് പേരെ അനുഗ്രഹിച്ച് ഇതുപോലെ പ്രേമഭക്തിയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യത്താൽ, ഭഗവാൻ കൃഷ്ണന്റെ നേരിട്ടുള്ള കാരുണ്യത്താലും ഇങ്ങനെയുള്ള പരിശുദ്ധ ഭക്തിയിലേക്ക് ഒരാൾക്ക് ഉയരാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഭാവം കൈവരിക്കുന്നതിന്റെ പല വിധത്തിലുള്ള സവിശേഷതകളും എല്ലാം നമ്മൾ പഠിച്ചു. ഇനി ഈ അധ്യായത്തിൽ ആ ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം, അതായത് ഭാവഭക്തിയിൽ ഒരാൾ ഉയരുന്നതോടുകൂടി അയാളിൽ സവിശേഷ ഗുണങ്ങൾ രൂപപ്പെടുന്നു എന്ന് പഠിക്കുകയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ 12-ാമത്തെ അധ്യായത്തിലും ഭഗവത്ഗീതയുടെ 12-ാമത്തെ
അധ്യായത്തിന്റെ അവസാനത്തെ 5 ശ്ലോകങ്ങളിലൂടെ ഭഗവാനും പറയുന്നുണ്ട് ഭക്തനിൽ പലതരത്തിലുള്ള സവിശേഷമായിട്ടുള്ള ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ വളർന്നു വരുന്നത് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഗുണങ്ങളുള്ള ആ ഭക്തനെ ഭഗവാന് വളരെയധികം പ്രിയങ്കരനാണ് എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച്ച, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഭാവഭക്തിയിലേക്ക് ഉയരുന്ന ഒരു ഭക്തനിൽ 9 സവിശേഷ ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. അതേതൊക്കെയാണ് എന്ന് പറയുന്നത്: ശാന്തി, അവ്യർത്ഥകാലത്വം, വിരക്തി, മാനശൂന്യത, ആശാബന്ധ, സമുത്കണ്ഠ, നാമഗാനേ സദാരുചി, ആസക്തിസ്തദ് ഗുണാഖ്യാനേ, പ്രീതിസ്തദ് വസതിസ്ഥലേ. 9 ഗുണങ്ങൾ ആ ഭക്തനിൽ കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതിൽ ആദ്യത്തേത് ശാന്തി എന്നുള്ളത് ഇവിടെ പ്രഭുപാദെ വിവർത്തനം ചെയ്തിരിക്കുന്നത് തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ഒരിക്കലും അലസനായി ഇരിക്കുവാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് അസ്വസ്ഥതകൾക്കിടയിലും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും സഹിഷ്ണുതയോടെയും ക്ഷമയോടെയും ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം. രണ്ടാമത്തേത് അവ്യർത്ഥ കാലത്വം. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. അതായത് അവ്യർത്ഥ കാലത്വം, കാലം ഒരിക്കലും വ്യർത്ഥമാക്കുന്നില്ല. അതായത് സമയം ഒരിക്കലും വേസ്റ്റ് ചെയ്യാതെ സദാസമയവും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. മൂന്നാമത്തേത് വിരക്തി. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. നാലാമത് മാനശൂന്യത, അഹങ്കാരമില്ലായ്മ. അതായത് തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാത്ത ഒരാൾ. ആ ആഗ്രഹത്തിൽ നിന്ന് ആ ഭക്തൻ സ്വതന്ത്രനായിരിക്കും. അതാണ് മാനശൂന്യത. അഞ്ചാമത്തേത് ആശാബന്ധ. അതായത് എപ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കും. എന്തിന്റെ പ്രതീക്ഷ? കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകും എന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അതായത് അങ്ങനെ ആശയോടുകൂടി, അതായത് പ്രതീക്ഷയോടുകൂടി ഭഗവാനെ സേവിക്കുകയാണ്. ഒരിക്കലും വ്യർത്ഥമായിട്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല. പോസിറ്റീവായിട്ട് തന്നെ ഞാൻ ഇങ്ങനെ കഠിന പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ കരുണയോടുകൂടി തനിക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും, ഭഗവാന്റെ സമീപം വസിക്കാൻ സാധിക്കും എന്നെല്ലാമുള്ള ആ പ്രതീക്ഷ ആ ഭക്തനിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതാണ് ആശാബന്ധം. സമുത്കണ്ഠ, തീവ്രമായ ഔത്സുഖ്യം. ആഗ്രഹിച്ച വസ്തു, അതായത് പ്രേമഭക്തി നേടാനുള്ള തീവ്രമായ ഔത്സുഖ്യം. ഭഗവാന്റെ ആ പ്രേമഭക്തിയിലേക്ക്, പരിശുദ്ധ ഭക്തിയിലേക്ക് തനിക്ക് ഉയരണം എന്നുള്ള തീവ്രമായിട്ടുള്ള ആസക്തി, ഔത്സുഖ്യം. നാമഗാനേ സദാരുചി. ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കാനുള്ള ആഗ്രഹം, ആ അഭിനിവേശം, അത് ആസക്തി സദാസമയവും ഉണ്ടായിരിക്കും. കൂടാതെ ആസക്തി തദ് ഗുണാഖ്യാനെ, ഭഗവാന്റെ ഗുണഗണങ്ങളെ, സർവ അതിശായിയായ, എന്ത് ഗുണങ്ങൾ? സർവ അതിശായിയായ, നമ്മളെ പോലെ സാധാരണ മനുഷ്യന്റേത് പോലുള്ള ഗുണങ്ങളല്ല. ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട്, ആധ്യാത്മികനായതുകൊണ്ട് അദ്ദേഹം ആധ്യാത്മികമായിട്ടുള്ള, അതുമല്ല അദ്ദേഹം സർവലോകനാഥനാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ഗുണഗണങ്ങളെ എപ്പോഴും വർണ്ണിച്ചുകൊണ്ടേയിരിക്കുവാനുള്ള ആഗ്രഹം. പ്രീതി സ്ഥത് വസതി സ്ഥലേ. അതുകൂടാതെ അവസാനമായിട്ട് ഭഗവാന്റെ ലീലകളെല്ലാം ആടിയ സ്ഥലങ്ങൾ. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ, അങ്ങനെ അതുപോലെ അദ്ദേഹം വനവാസ കാലത്ത് എവിടെയെല്ലാം സഞ്ചരിച്ചോ, എന്തെല്ലാം ലീലകൾ നടത്തിയോ, അതുപോലെ ഭഗവാൻ കൃഷ്ണൻ വൃന്ദാവനത്തിൽ, മധുരയിൽ, ദ്വാരകയിൽ എന്തെല്ലാം ലീലകൾ നടത്തിയോ അവിടെയെല്ലാം പോയി വസിക്കാനും ആ വാസസ്ഥലത്ത് ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യാനുമുള്ള ആസക്തി, അങ്ങനെയുള്ള 9 തരത്തിലുള്ള സവിശേഷ ഗുണങ്ങൾ ആ ഭക്തനിൽ വളരെയധികം പ്രകടമാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഈ 9 ഗുണങ്ങളുള്ള ഭക്തന്മാർക്ക് ഇവിടെ 9 പേരെ ഉദാഹരണമായിട്ട് കാണിച്ചിരിക്കുന്നു. അവ്യർത്ഥകാലത്വം,
തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. അതിന്റെ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടില്ല. ശാന്തി എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയും അതിനെ പരീക്ഷിത്ത് മഹാരാജാവ്. വിരക്തി ആ ഭൗതിക ആകർഷണത്തിൽ അനാസക്തൻ, അതിനെ ഭരത മഹാരാജാവിനെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നു. കാരണം ഭരത മഹാരാജാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് തന്റെ രാജ്യം തന്നെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയ ഒരാളാണ്. അതാണ് വിരക്തി. ഭൗതികതയിൽ വിരക്തിയോടുകൂടി ഭഗവാന്റെ സേവനത്തിനായിട്ട് പോയിട്ടുള്ള ഭരത മഹാരാജാവ്. മാനശൂന്യത, അഹങ്കാരമില്ലായ്മ, അതായത് തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കണം എന്ന ആഗ്രഹമില്ലാത്തവർക്ക് ഭഗീരഥ മഹാരാജ, പത്മപുരാണത്തിൽ ഭഗീരഥ മഹാരാജാവും ലാൽ ബാബു ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അതായത് കൽക്കത്തയിലെ ഒരു ജന്മിയെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നു പ്രഭുപാദ. അതായത് കൽക്കത്തയിൽ ഏതാണ്ട് 200 വർഷം മുൻപ് കൽക്കത്തയിൽ ലാൽ ബാബു എന്നുള്ള ഒരു മഹാജന്മി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? എല്ലാം ഉപേക്ഷിച്ച്, തന്റെ സ്വത്തുകളെല്ലാം ഉപേക്ഷിച്ച് വൈഷ്ണവനായി മാറി, വിഷ്ണു ഭക്തനായിട്ട് മാറി, വൃന്ദാവനത്തിൽ പോയി താമസം തുടങ്ങി. അപ്പോൾ വൃന്ദാവനത്തിൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയത് കൊണ്ട് അദ്ദേഹത്തിന് ദൈനംദിന ദാഹത്തിനും വിശപ്പിനും എല്ലാം ആയിക്കൊണ്ടും അദ്ദേഹം ഭിക്ഷ യാചിക്കേണ്ട അവസ്ഥയായിരുന്നു. അദ്ദേഹത്തിന് അതിനൊന്നിനും മടിയുണ്ടായില്ല. താൻ വളരെ വലിയ ഒരു ജന്മിയായിരുന്നു. അതുകൊണ്ട് അത് എല്ലാവരും മനസ്സിലാക്കി തനിക്ക് സ്വയം ഭക്ഷണം കൊണ്ടുവന്ന് തരണമെന്നും അദ്ദേഹം വളരെ വിനയാന്വിതനായിട്ട് എല്ലാ വീടുകളിലും ദിവസവും കയറി ഇറങ്ങി ഭിക്ഷ യാചിക്കുമായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ പൂർവകാല ശത്രുക്കളുടെ വീടുകളിൽ വരെ അദ്ദേഹം പോയിട്ട് ഭിക്ഷ യാചിക്കുമായിരുന്നു. അവർ ചിലപ്പോൾ ഇദ്ദേഹത്തെ മനസ്സിലാക്കി ആട്ടിപ്പായിക്കുമായിരുന്നു. എങ്കിലും അത്രമാത്രം അഹങ്കാരമില്ലായ്മ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പ്രഭുപാദ അദ്ദേഹത്തിന്റെ ഉദാഹരണം കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഭഗീരഥ മഹാരാജാവ് എത്രമാത്രം തവണ അദ്ദേഹത്തിന് പരിശ്രമിക്കേണ്ടി വന്നു. കാരണം തന്റെ പൂർവികരെ, കപിലമുനി അദ്ദേഹത്തിന്റെ പൂർവികരെ ശപിച്ച് അവരെ ഭസ്മമാക്കി കളയുന്നു. അപ്പോൾ ആ ഭസ്മം അവർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് സ്വർഗലോകത്ത് നിന്ന് ഗംഗാ നദിയെ ഭാരത ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ പ്രയത്നം ചെയ്ത ആളാണ് ഭഗീരഥ മഹാരാജാവ്. അദ്ദേഹത്തിന്റെ പൂർവികരായിട്ടുള്ള 3 രാജാക്കന്മാർ പരിശ്രമിച്ചു, പക്ഷെ അവർക്ക് അതിൽ വിജയം കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഭഗീരഥ മഹാരാജാവ് അദ്ദേഹം രാജാവായ ഉടനെ തന്നെ അദ്ദേഹം തപസ്സിനായിട്ട് പുറപ്പെടുന്നു. ആദ്യം ഗംഗാദേവിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തുന്നു. ഗംഗാദേവി പറയും, ഞാൻ ഭൂമിയിലേക്ക് വരാൻ തയ്യാറാണ്, പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞാൻ വരുമ്പോൾ എന്നെ സ്വീകരിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാകണം. കാരണം ഞാൻ സ്വർഗലോകത്ത് നിന്ന് അത്രമാത്രം ശക്തിയോട് കൂടിയാണ് ഭൂമിയിലേക്ക് പതിക്കുന്നത്. അപ്പോൾ എന്നെ ആരെങ്കിലും താങ്ങിയില്ലെങ്കിൽ ഈ ഭൂമി തന്നെ എല്ലാം തകിട് പൊടിയായിട്ട് പോകും. ഭൂമിക്ക് വളരെ വലിയ ഒരു ഗർത്തം ഉണ്ടാകും. ഞാൻ നേരെ പാതാളത്തിലേക്ക് പോയി കളയും. അതുകൊണ്ട് എന്നെ ആരെങ്കിലും ഇവിടെ സ്വീകരിക്കണം. അപ്പോൾ അതിന് ശക്തനായിട്ടുള്ള ആരാണ്? ഭഗീരഥൻ ആലോചിച്ചപ്പോൾ ശിവഭഗവാൻ മാത്രമേ അതിന് ശക്തനായിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി അനേക വർഷക്കാലം ശിവനെ തപസ് ചെയ്യുന്നു. അപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെട്ട് വരം എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഗംഗാദേവി വരുന്ന സമയത്ത് അവരെ താങ്ങാനായിട്ട് അങ്ങ് സഹായിക്കണം. ശരി എന്ന് പറയുന്നു ശിവൻ. വീണ്ടും ഭഗീരഥൻ എന്ത് ചെയ്യുന്നു? ഗംഗാദേവിയെ വീണ്ടും തപസ് ചെയ്യുന്നു. കാരണം ഈ വിവരം അവരെ അറിയിക്കണം. ഗംഗാദേവി പ്രത്യക്ഷപ്പെടുമ്പോൾ ഗംഗാദേവിയോട് വിവരങ്ങളെല്ലാം പറയുന്നു. അപ്പോൾ ഗംഗാദേവി പറയുന്നു, ശരി, ഞാൻ വരികയാണ്, പക്ഷെ എനിക്ക് വഴികാട്ടാനായിട്ട് നിങ്ങൾ മുന്നേ നടക്കണം. അങ്ങനെ ഭഗീരഥ പ്രയത്നം എന്ന് തന്നെ അദ്ദേഹത്തിന്റെ പേരിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നു. കാരണം അദ്ദേഹം അത്രമാത്രം തവണ തപസ് ചെയ്ത് തന്റെ പ്രയത്നത്തിൽ വിജയിയായി. അങ്ങനെ അഹങ്കാരമില്ലായ്മയാണ് എല്ലാവരുടെയും അടുക്കൽ അദ്ദേഹം വിനയപൂർവം തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ച് അവരെയെല്ലാം സന്തോഷിപ്പിച്ച് തന്റെ പൂർവജന്മാരെ മുക്തിയിലേക്ക് നയിച്ചു ഭഗീരഥൻ. അതുകൊണ്ട് ഭഗീരഥൻ
അഹങ്കാരമില്ലായ്മയ്ക്ക് ഉദാഹരണമായിട്ട് പറയുന്നു. പിന്നീട് ആശാബന്ധ, അതായത് കൃഷ്ണന്റെ കാരുണ്യം, താൻ പരിശ്രമിക്കുന്നു, ആ പരിശ്രമത്തിൽ ഭഗവാന്റെ കരുണയോടുകൂടി തനിക്ക് ജയിക്കാനാകും എന്നുള്ള ആ ഒരു പ്രതീക്ഷ, കൃഷ്ണന്റെ കാരുണ്യം തനിക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ, അത് രൂപഗോസ്വാമിയുടെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പിന്നെ വിശ്വസ്തയോടുകൂടി സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. അതിന് വില്ലുമംഗല താക്കൂറുടെ കൃഷ്ണ കർണാമൃതത്തിൽ വില്ലുമംഗല താക്കൂർ ഇതിനെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. അതായത് തന്റെ അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം കൃഷ്ണ കർണാമൃതത്തിൽ വില്ലുമംഗല താക്കൂർ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. മഷിയണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമര ഇതൾ പോലെയുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ, ആ ചുണ്ടുകൾക്ക് താമ്രവർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മത്തരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു എന്ന് കൃഷ്ണ കർണാമൃതത്തിൽ വില്ലുമംഗല താക്കൂർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുപോലെ ഭക്തൻ, പരിശുദ്ധ ഭക്തൻ ഇതുപോലെ ഭഗവാന്റെ സേവനത്തിൽ എല്ലായ്പ്പോഴും ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. കൂടാതെ നാമഗാനെ സദാ രുചി, സദാസമയവും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന തൽപരനായിട്ടുള്ള ഭക്തൻ, ഭക്തന്മാർ ഒരിക്കലും ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ താല്പര്യം കാണിക്കുന്നില്ല. അവർ സദാസമയവും ഭഗവാന്റെ തിരുനാമജപം ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്നു. അതിനും കൃഷ്ണ കർണാമൃതത്തിൽ ഒരു സീൻ പറഞ്ഞിരിക്കുകയാണ് ഇവിടെ പ്രഭുപാദ. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച ഒരു പ്രസ്താവം കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളായ ആ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ് എന്ന് കൃഷ്ണ കർണാമൃതത്തിൽ ഒരു സീനായിട്ട്, വൃന്ദാവനത്തിലെ ഒരു രംഗമായിട്ട് വില്ലുമംഗല താക്കൂർ വർണ്ണിച്ചിരിക്കുന്നു. കൂടാതെ ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ, അതും വില്ലുമംഗല താക്കൂറെ തന്നെയാണ് പറയുന്നത്. കൃഷ്ണ കർണാമൃതത്തിൽ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് വില്ലുമംഗല താക്കൂർ പറഞ്ഞിരിക്കുകയാണ്. കൃഷ്ണ കർണാമൃതത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെ ഭക്തൻ ആ ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചെല്ലാം ഭക്തന് ആ സമയത്ത് ഭാവഭക്തിയോടുകൂടി ഉയരുന്നതോടുകൂടി സ്വയം പരിശുദ്ധനാകുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭഗവാനെ കുറിച്ചുള്ള അതിയായ ഭക്തി ഉണ്ടാകുന്നു. ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് സ്വയം സങ്കല്പിക്കാൻ, മനസ്സിൽ കാണുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അങ്ങനെ സ്വയം അറിയുന്ന ആ ഭഗവാന്റെ ലീലകളെ വർണ്ണിക്കുകയാണ് ഭക്തൻ ചെയ്യുന്നത്. അല്ലാതെ പരിശുദ്ധ ഭക്തന്മാർക്ക് എങ്ങനെ ഭഗവാന്റെ ലീലകളെയെല്ലാം ഇതുപോലെ വർണ്ണിക്കാൻ സാധിക്കും? അവരുടെ ഉള്ളിൽ ഭഗവാൻ തന്നെ സ്വയം കാണിച്ചു കൊടുക്കുന്നു. അവർ എഴുതുന്നതെല്ലാം ഭഗവാനിലൂടെയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ അവരുടെ സ്വന്തം വാക്കുകളല്ല അത് പ്രഭുപാദ പറയുന്നുണ്ട്. പ്രഭുപാദ എപ്പോഴും പ്രഭുപാദരുടെ ശിഷ്യന്മാർ ഒരിക്കൽ ചോദിച്ചു, അങ്ങ് എഴുതി വെച്ച ഭഗവത്ഗീതയും ഭാഗവതവും പ്രഭുപാദ ട്രാൻസ്ലേഷൻ ചെയ്ത വ്യാഖ്യാനം എഴുതിയ കാര്യങ്ങളെല്ലാം പ്രഭുപാദ ദിവസവും എടുത്ത് വായിക്കുമായിരുന്നു. അപ്പോൾ പ്രഭുപാദരുടെ ശിഷ്യന്മാർ ചോദിക്കും, അങ്ങ് എഴുതിയത് തന്നെ അങ്ങ് വീണ്ടും വീണ്ടും വായിക്കുന്നത് എന്തിനാണ് എന്ന്. അപ്പോൾ പ്രഭുപാദ പറയുന്നത്, ഞാനാണ് ഇത് എഴുതിയതെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്? ഞാൻ ആരാണ് ഇതെല്ലാം എഴുതുവാനായിട്ട്? എനിക്ക് അത്രമാത്രം ശക്തിയൊന്നുമില്ല. ഭഗവാൻ എന്ത് എനിക്ക് പറഞ്ഞു തരുന്നുവോ ഞാൻ അതുപോലെ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഭഗവാൻ പറയുന്നതാണ് പ്രഭുപാദ എഴുതുന്നത് എന്ന്.
അതായത് ഭഗവാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നു. അതാണ് പ്രഭുപാദ എഴുതി വെക്കുന്നത്. പ്രഭുപാദ മാത്രമല്ല, എല്ലാ ഭക്തന്മാരും അങ്ങനെ തന്നെ. നമുക്ക് ഗുരുവായൂരിലെ ഭക്തന്മാരുടെ ഭട്ടതിരിയുടെയും മറ്റേ പൂന്താനത്തിന്റെയും എല്ലാം കഥ എല്ലാവർക്കും അറിയാം. അവരും എഴുതുന്നത് കാണുവാനും മനസ്സിലാക്കുവാനും പിന്നെ അവരുടെ തെറ്റുകളെ തിരുത്തുവാനും അവരെഴുതിയത് അവർക്ക് ചിലപ്പോൾ സംശയമുണ്ടാകും, ഇത് ശരിയാണോ ഇത് തെറ്റാണോ എന്ന്. അതെല്ലാം കറക്റ്റാക്കി പറഞ്ഞു കൊടുക്കാനും ഭഗവാൻ അവരുടെ ഒപ്പം ഉണ്ടാകും എന്ന് അവരുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഭക്തന്മാർ പരിശുദ്ധരാകുന്നതോടുകൂടി അവർക്ക് ഭഗവാന്റെ സാമീപ്യത്തെ അറിയുവാൻ സാധിക്കുന്നു. അങ്ങനെ അവരുടെ ഉള്ളിൽ ഭഗവാന്റെ ലീലകളെ കുറിച്ചെല്ലാമുള്ള അറിവ് ഉണ്ടാക്കുകയാണ്. അത് അവർ സദാസമയവും വർണ്ണിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടനാണ് ഭക്തൻ. അതായത് മധുര, വൃന്ദാവനം മുതലായിട്ടുള്ള പവിത്രമായിട്ടുള്ള ഭഗവാന്റെ ലീലകളെ കൊണ്ട് പവിത്രമായിട്ടുള്ള ആ സ്ഥലങ്ങളിൽ വസിക്കുവാൻ ഭക്തൻ ആഗ്രഹിക്കുന്നു. ഇത് രൂപ ഗോസ്വാമിയുടെ പദ്യാവലിയിൽ രൂപ ഗോസ്വാമി വിവരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വൃന്ദാവനത്തെ കുറിച്ച് രൂപ ഗോസ്വാമി ഇങ്ങനെ പറയുന്നു: ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ട് പൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടത് ഇവിടെയാണ്. ഇങ്ങനെയെല്ലാം പദ്യാവലിയിൽ രൂപ ഗോസ്വാമി വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്തന്മാർ ഭഗവാന്റെ ധാമത്തെ സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ലീലകൾ ആടിയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാനെ ഓർക്കുവാനും ഭഗവാനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ശുദ്ധഭക്തന്മാർ. ഈ 9 ഗുണങ്ങൾ ആ ഭാവഭക്തിയിലേക്ക് ഉയരുന്ന ഭക്തന്റെ ഹൃദയത്തിൽ ഉണ്ടാകും, വളർന്നു വരും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ ഒപ്പം ഇനി രൂപ ഗോസ്വാമി പറയുന്നത്, ഈ സവിശേഷ ഗുണങ്ങൾ ചിലപ്പോൾ പ്രാരംഭ ഭക്തരും കാണിക്കുകയുണ്ടാകും. അതായത് പരിശുദ്ധ ഭക്തന്മാരിൽ ഈ ഗുണങ്ങൾ ശരിയായിട്ടുള്ള അളവിൽ ശരിയാം വിധം സത്യമായിട്ട് കാണപ്പെടുന്നു. എന്നാൽ ചില പ്രാരംഭ ഭക്തന്മാർ അവരും ചിലപ്പോൾ ഭക്തിയുത സേവനത്തെ ആരംഭിക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിലും ഇത് കാണിക്കുന്നുണ്ടാകും. അത് ശരിയാണോ? അവർ കാണിക്കുന്ന ഈ ഭക്തിയുടെ സവിശേഷതകൾ യഥാർത്ഥത്തിൽ ഉള്ളതാണോ എന്നാണ് പറയുന്നത്. അതിന്റെ കമ്പാരിസൺ ആണ് ഇവിടെ കൊടുക്കുന്നത്. കൃഷ്ണന്റെ ഉത്തമ ഭക്തന്മാരിൽ പ്രകടമാകുന്ന കൃഷ്ണോന്മുഖമായ ആസക്തി അതേ അളവിൽ കർമ്മികളുടെയോ അഭ്യൂഹക്കാരുടെയോ ഹൃദയത്തിൽ ഉണ്ടാകുകയില്ല എന്ന് രൂപ ഗോസ്വാമി പറയുന്നു. കാരണം ശുദ്ധമായ കൃഷ്ണാവബോധത്തിലുള്ള ഇത്തരം ആസക്തി അപൂർവമാണ്. പക്ഷേ അവർ ഇതുപോലെയെല്ലാം കാണിക്കുകയാണെങ്കിലോ അത് നാട്യമാണ് എന്നാണ് ഇവിടെ രൂപ ഗോസ്വാമി പറയുന്നത്. കാരണം പരിശുദ്ധമായ ഭക്തിയിലേക്ക് ഉയരുന്നവരുടെ ഹൃദയത്തിൽ മാത്രമേ ഇതുപോലെയുള്ള ഗുണങ്ങൾ പ്രകടമാകുന്നുള്ളൂ. അവരുടെ പ്രവൃത്തികളിൽ മാത്രമേ. മറ്റുള്ളവരിലും അവർ അത് പ്രകടമാക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ളതല്ല, ഛായയാണ് എന്നാണ് പറയുന്നത്. അതിന് അഷ്ടകാലിക ലീല എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നിവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. കാരണം ഭഗവാനുമായിട്ട് ലയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാർ അവർക്ക് ഭഗവാന്റെ ഈ ഉത്തമമായ ഭക്തി അപ്രാപ്യമാണ് എന്ന് പ്രഭുപാദ ഇവിടെ എഴുതിയിരിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നത് നിർവ്യക്തികമായ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുക മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളവർക്ക് കൃഷ്ണോന്മുഖമായ ആസക്തി അപ്രാപ്യമാണ്. കൃഷ്ണൻ തന്നെ പരമഗോപ്യമായി സൂക്ഷിക്കുന്ന ഈ ആസക്തി ശുദ്ധഭക്തന്മാർക്ക് മാത്രം ലഭിക്കുന്ന അനുഗ്രഹമാണ്. സാധാരണ ഭക്തന് ഇത്തരം കൃഷ്ണ അഭിനിവേശം ഉണ്ടാകുകയില്ല. അപ്പോൾ പിന്നെ ഇത് അങ്ങനെ കാണിക്കുന്നവരാണെങ്കിലോ അതെല്ലാം നാട്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതെല്ലാം ഛായയാണ് എന്ന് മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് പ്രാരംഭ ഭക്തന്മാർക്ക് ഇത് ശരിക്കും സാധ്യമാണോ എന്ന് പറയുന്നു. കാരണം ആത്മാർത്ഥതയുള്ള ഭക്തന്മാർ തന്നെ ഭാവം പ്രാപിക്കാൻ അവർക്ക് തന്നെ കഷ്ടമാണ്. കാരണം
ഈ ഭാവഭക്തിയിലേക്ക് ഉയരുക എന്ന് പറയുമ്പോൾ അത് അത്രമാത്രം എളുപ്പമല്ല. നമ്മുടെ മനസ്സിലെ അനർത്ഥങ്ങളെല്ലാം നീങ്ങി നമ്മൾ പരിശുദ്ധരാകുന്ന, പൂർണ്ണരാകുന്ന ആ ഘട്ടം അത് അത്ര എളുപ്പത്തിൽ സാധ്യമല്ല, പരിശുദ്ധ ഭക്തരാകുക എന്ന് പറയുന്നത്. അപ്പോൾ പ്രാരംഭ ഭക്തർക്കും അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾക്കോ ഇതെല്ലാം ലഭിക്കുമെന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറയുന്നു. അപ്പോൾ അവർ കാണിക്കുന്നത് ഒരു പ്രതിബിംബം, ഒരു ഛായ മാത്രമാണ് എന്ന്. അങ്ങനെ ചിലർക്ക് അത് വ്യക്തിക്ക് ദുഷിച്ച ഉദ്ദേശമുണ്ടാകാം, അല്ലെങ്കിൽ ചിലർ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്താൽ ചിലപ്പോൾ ചിലർക്ക് വളർന്നു വന്നു എന്ന് വരാം. കാരണം പരിശുദ്ധ ഭക്തന്മാരുടെ, അതായത് ഇപ്പോൾ പ്രഭുപാദരുടെ ശിഷ്യന്മാർ, പ്രഭുപാദർ ഉത്തമ ഭക്തനായിരുന്നു, അദ്ദേഹത്തിനോടൊപ്പം വസിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ ചിലർക്ക് ഈ ഭാവഭക്തിയിലേക്ക് ഉയരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും. അല്ലാതെ സാധാരണക്കാർക്ക് ഇത് ലഭിക്കുക അസാധ്യമാണ്. പക്ഷേ ഭക്തന്മാർ ചിലപ്പോൾ, ഭഗവാന്റെ ഭക്തിയിൽ ഉയർന്നു വരുന്നവർ ഇതുപോലെയുള്ള ഭാവഭക്തി പ്രകടമാക്കാറുണ്ട്. എപ്പോൾ? കീർത്തനങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാന്റെ ഭക്തന്മാരോടൊപ്പം സത്സംഗത്തിൽ കീർത്തനങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ ഭാവഭക്തി വളർന്നു എന്ന് തോന്നാം. ചിലപ്പോൾ ഭഗവാന്റെ ധാമങ്ങൾ സന്ദർശിക്കുമ്പോൾ, ഉത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, ഇടയ്ക്കിടെ ഭക്തന്മാരുടെ കൂട്ടായ്മയിൽ ഇതെല്ലാം കണ്ടു എന്ന് വരാം. പക്ഷെ അതെല്ലാം തന്നെ പരിശുദ്ധ ഭക്തന്മാരിൽ കാണപ്പെടുന്ന ഭാവഭക്തിയുമായിട്ട് നമ്മൾ സാമ്യം കാണരുത് എന്ന് പറയുന്നു. ഇനി ഇതുപോലെ ഈ രഥ്യഭാവത്തെ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തു വരുമ്പോൾ നമ്മൾ കാണപ്പെടുന്ന ആ ഭാവത്തെ നമ്മൾ എങ്ങനെ പരിശുദ്ധ ഭാവമാക്കി മാറ്റാം? ഗുരുവിന്റെ സേവനത്താൽ, ഗുരുവിനെ സേവിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ നമുക്ക് ആ പരിശുദ്ധ ഭാവഭക്തിയിലേക്ക് ഉയരാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ആചാര്യന്മാരെ അല്ലെങ്കിൽ നമ്മൾ ഗുരുനിന്ദനം ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന്. അതായത് അപരാധങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ധാമ അപരാധം, ഗുരു അപരാധം, ഭക്തന്മാരെ നമ്മൾ അപരാധം ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത പ്രയത്നങ്ങളെല്ലാം തന്നെ വിഫലമാകും. നമ്മൾ എത്രമാത്രം ലെവൽ വരെ ഉയർന്നോ, അതായത് ശ്രദ്ധ, സാധുസംഗ, അനർത്ഥ നിവൃത്തി, പിന്നെ നിഷ്ഠ, രുചി, ഭാവം, അങ്ങനെ പല പല ലെവലുകളാണുള്ളത്. നമ്മൾ ഏത് ലെവൽ വരെ ഉയർന്നിട്ടുണ്ടോ അതെല്ലാം തന്നെ ക്രമേണ അപ്രത്യക്ഷമായി പോകും. നമ്മൾ ഇതുപോലെ ഭക്തന്മാരെയോ ഗുരുക്കളെയോ മഹാഭക്തന്മാരെയോ ആരെയെങ്കിലും നമ്മൾ നിന്ദിച്ചു കഴിഞ്ഞാൽ എന്നാണ് ഇവിടെ പറയുന്നത്. അപരാധം ചെയ്യുന്നത് വളരെയധികം തെറ്റാണ്. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കത്തിന്റെ ഫലമായി ഒരുവനെ പൂർണ്ണതയുടെ ഘട്ടത്തിലേക്ക് എത്തിക്കാൻ ശക്തിയുണ്ട്. അതായത് നമ്മൾ ഉത്തമ ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവരുടെ അനുഗ്രഹത്താൽ, കാരണം അവരിൽ അനേക ശക്തി ഉണ്ടാകുന്നു, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു. അപ്പോൾ അവരിൽ ആ ഭഗവാന്റെ ആ ശക്തി അല്ലെങ്കിൽ അനുഗ്രഹം അത് നമ്മിലേക്കും വ്യാപിക്കുന്നു. അങ്ങനെ നമുക്കും ക്രമേണ ഭാവഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. പക്ഷേ അപരാധം പ്രവർത്തിച്ചാലോ, ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോകും എന്ന് ഇവിടെ പ്രഭുപാദ പറയുന്നു. ആസക്തി ഛായാരൂപകമോ പരാരൂപകമോ ഏതു തന്നെ ആയാലും ഈ കെട്ടുപോകുന്നു. എങ്ങനെ? പൂർണ്ണചന്ദ്രന് ക്ഷയം സംഭവിക്കുന്നില്ലേ? പൂർണ്ണചന്ദ്രൻ ക്ഷയിച്ച് ഇല്ലാതാകുന്നു. അതുപോലെ നമ്മിൽ എത്രമാത്രം നമ്മൾ ഉയർന്നാലും ക്രമേണ അത് ഇല്ലാതാകുന്നു എന്നാണ്. കുറേശ്ശെ ക്ഷയിച്ച് അവസാനം പൂർണ്ണമായും നശിക്കുന്നു. അതിനാൽ ഉത്തമ ഭക്തന്മാരുമായി ഇടപെടുമ്പോൾ അവരോട് അപരാധം പ്രവർത്തിക്കാതിരിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഛായാത്മകവും പരാരൂപവും അങ്ങനെ രണ്ട് വിധത്തിലുള്ള ആസക്തിയാണ് പറയുന്നത്. നിയാമക തത്വങ്ങൾ പാലിക്കാതെ, ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണം ചെയ്യുന്നവരെ ഛായാരൂപകം എന്ന് പറയുന്നു. പക്ഷെ നേരിട്ട് ഭക്തിയിലേക്ക് ഉയരുന്നവരെ പരാരൂപകം എന്ന് പറയുന്നു. രണ്ട് തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളാണെങ്കിലും ഭക്തന്മാരാണെങ്കിലും ഗുരുനിന്ദയും ഭക്തനിന്ദയും അവരുടെ ഭക്തിയുത സേവനത്തെ ഇല്ലാതാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ക്രമേണ ആസക്തി അല്ലെങ്കിൽ ഭഗവാനോടുള്ള സേവനത്തിനുള്ള ആസക്തി ഇല്ലാതാകുന്നു. അതാണ് ഇവിടെ പറയുന്നത്.
പക്ഷെ പിന്നീട് വീണ്ടും രണ്ടാമത് ഒരവസരം ലഭിക്കാം. കാരണം നിന്ദ കാരണം ഇപ്പോൾ താൽക്കാലികമായി നിന്നു പോയിട്ടുണ്ടെങ്കിലും അവർക്ക് അതാണ് ചിലർ നമുക്ക് അറിയാൻ സാധിക്കും. കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാ അവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന്. പക്ഷെ എങ്കിലും നമുക്ക് അറിയാൻ സാധിക്കും കഴിഞ്ഞ ജന്മത്തിൽ ഗുരുനിന്ദയോ ഭക്തനിന്ദയോ എല്ലാം ചെയ്ത് കാരണം അവർ അധകൃതമായിട്ട് അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള ഗൃഹങ്ങളിൽ ജനിക്കാതെ അവർ ചിലപ്പോൾ വളരെ കഷ്ടപ്പാടുള്ള ഏതെങ്കിലും ഗൃഹത്തിൽ ജനിച്ചാലും പക്ഷേ ക്രമേണ അവർ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിലൂടെ പെട്ടെന്ന് ഭക്തിയിലേക്ക് ഉയരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ ഐശ്വര്യത്തിലേക്ക് അവർ ഉയരുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നു. അപ്പോൾ നിന്ദ കാരണം ചിലപ്പോൾ താൽക്കാലികമായിട്ട് ഭക്തിയുടെ സേവനം ഇല്ലാതെയായാലും രണ്ടാമതൊരവസരം അവർക്ക് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് മാത്രമേ ഭക്തി ഉപാസനയിൽ സ്ഥിരമായ പുരോഗതി പ്രാപിക്കാൻ കഴിയും. രണ്ടാമതും നമുക്ക് അവസരം ലഭിക്കണമെങ്കിലും അതും ഭക്തന്മാരുടെ സമ്പർക്കത്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കലിന്റെയോ തത്വങ്ങളിൽ അഭിനിവേശം ഉണ്ടാകുന്നവരുടെ ഹർഷോന്മാദം കുറഞ്ഞ് പരയുടെയോ ഛായാത്മകത്തിന്റെയോ രൂപത്തിലുള്ള ആസക്തിയായിട്ട് മാറും. അപ്പോൾ അവർക്കൊരിക്കലും ഭഗവാന്റെ ഭാവഭക്തിയിലേക്ക് ഉയരാനേ കഴിയുകയില്ല എന്ന് പറയുന്നു. ആർക്ക്? അവ്യക്തിഗതവാദികൾക്ക്. അവ്യക്തിഗതവാദികൾ ഭഗവാനിൽ ലയിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് വേറെ ഒന്നും തന്നെ വേണ്ട. അവർ ഭഗവാനെ ഭക്തിയുടെ സേവനത്തിലൂടെ സേവിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അവർ ഭഗവാനെ ഞാൻ തന്നെയാണ് ഭഗവാൻ എന്ന് വിചാരിക്കുന്നവർ, അല്ലെങ്കിൽ ഭഗവാനിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അവർ അദ്വൈതവാദികൾ വിചാരിക്കുന്നത് തങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നരല്ല, നമ്മൾ ഭഗവാൻ തന്നെയാണ്, ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഞാനും ഭഗവാനാകും എന്നെല്ലാമാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അവരുടെ അവർ ഇതുവരെ സമ്പാദിച്ചിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ക്രെഡിറ്റുകളെല്ലാം തന്നെ ക്രമേണ ഇല്ലാതാകുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഗുരുസേവയിലൂടെ നമുക്ക് ഈ ഭാവഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അത് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന 4-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ സ്കന്ധത്തിൽ 28-ാമത്തെ അധ്യായം 47-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം, ശിഷ്യനും ആത്മീയ ഗുരുവും ഒരിക്കലും വേർതിരിക്കപ്പെടുന്നില്ല. കാരണം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നിടത്തോളം ആത്മീയ ഗുരു എപ്പോഴും ശിഷ്യനുമായി സഹവസിക്കുന്നു. ഇതിനെ വാണി എന്ന് വിളിക്കുന്നു. ശാരീരിക സാന്നിധ്യത്തെ വപു എന്ന് വിളിക്കുന്നു. ആത്മീയ ഗുരു ശാരീരികമായി സന്നിഹിതനായിരിക്കുന്നിടത്തോളം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ ഭൗതിക ശരീരത്തെ സേവിക്കണം. ആത്മീയ ഗുരു ഭൗതികമായി ഇല്ലെങ്കിൽ ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. അപ്പോൾ നമ്മൾ ഒരു ഗുരുവിനെ നമ്മുടെ ഗുരുവായിട്ട് അംഗീകരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തെ 2 വിധത്തിൽ നമുക്ക് സേവിക്കാൻ സാധിക്കും. ഒന്ന് വാണി, രണ്ടാമത് വപു. വപു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭൗതികമായ ശരീരം. അപ്പോൾ ഗുരു നമ്മുടെ സമീപം തന്നെ വസിക്കുകയാണെങ്കിൽ, ഭൗതികമായിട്ട് അദ്ദേഹം ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അതായത് സന്നിഹിതനാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ശാരീരികമായിട്ട് സേവിക്കാം. അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അദ്ദേഹത്തെ പല വിധത്തിലും നമുക്ക് സേവിക്കാൻ സാധിക്കും. അതാണ് വപു സേവ എന്ന് പറയുന്നത്. പക്ഷെ ചിലപ്പോൾ ഗുരു നമ്മുടെ സമീപത്ത് നിന്ന് ദൂരെ എവിടേക്കെങ്കിലും യാത്ര ചെയ്യുകയോ, അല്ലെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ഈ ഭൂലോകം തന്നെ വിട്ടുപോയി ഇവിടെ നിന്ന് അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചു എന്നുള്ള അവസ്ഥയാണെങ്കിലും അദ്ദേഹത്തെ നമുക്ക് സേവിക്കാവുന്ന രീതിയാണ് വാണി. അതായത് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുക, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അതെല്ലാം തന്നെ വാണി സേവയാണ്. അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ അതേപടി പാലിക്കുക എന്നുള്ളതാണ് വാണി സേവ. അങ്ങനെ ഗുരു ഒരു ശിഷ്യനിൽ നിന്ന് ഒരിക്കലും വേർപെട്ടു പോകുന്നില്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പ്രഭുപാദ എപ്പോഴും പറയുമായിരുന്നു,
കാരണം അദ്ദേഹം ഇഹലോകം വിട്ടു പോകുന്നു എന്ന് അറിയുമ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെല്ലാവരും എപ്പോഴും വളരെയധികം ദുഃഖിക്കും. അപ്പോൾ അദ്ദേഹം ഉപദേശിക്കുന്നു, ഞാൻ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകുന്നില്ല. എന്റെ പുസ്തകങ്ങൾ എന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ഞാൻ ഈ ലോകത്ത് തന്നെയുണ്ട്. കാരണം എന്റെ പുസ്തകങ്ങൾ എന്നെ പ്രതിനിധീകരിക്കുന്നു, എന്റെ നിർദ്ദേശങ്ങൾ എന്നെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾ എന്റെ നിർദ്ദേശങ്ങളെ പാലിക്കുക, എന്റെ പുസ്തകങ്ങൾ വായിക്കുക, അതുവഴി ഞാൻ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തരും എന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. അതാണ് വാണി സേവ. അതുകൊണ്ട് ശിഷ്യനും ഗുരുവും ഒരിക്കലും തന്നെ വേർപിരിയുന്നില്ല എന്നാണ് ഈ ഭാഗവതത്തിലെ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എത്ര കാലം ശിഷ്യൻ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുന്നുവോ അത്രയും കാലം ഗുരു അദ്ദേഹത്തിന്റെ സമീപത്ത് തന്നെ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുവാനായിട്ട് ഉണ്ടാകും. അതിനെ വാണി സേവ എന്ന് പറയുന്നു. അപ്പോൾ ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തിക്ക് തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ആത്മീയമായിട്ടുള്ള സേവനങ്ങളിൽ പ്രകടമാകുന്നു. അപ്പോൾ മറ്റുള്ളവർ അതിനെ എങ്ങനെ കാണണം, അതുമാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അതായത് ഈ സെക്ഷനിൽ പറയുന്നത്, 5ാമത്തെ സെക്ഷനിൽ. അതായത് ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തി. ഭാവഭക്തി സ്ഥാനം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ അത്രമാത്രം ഉയർന്നു കഴിഞ്ഞു. നെക്സ്റ്റ് പ്രേമമാണ്. ഭാവഭക്തിയിൽ നിന്ന് പ്രേമത്തിലേക്ക് ഉയരുന്നു, പരിപൂർണമായ അവസ്ഥയിലേക്ക് ഉയരുകയാണ്. പക്ഷെ ആ സ്ഥാനത്ത് എത്തിയിട്ടും ചിലപ്പോൾ ചില മഹാത്മാക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് നമ്മൾ തോന്നുകയാണെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ആണോ, അപരാധമാണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. പ്രഭുപാദ ഇവിടെ പറയുന്നത്, ഭക്തി സേവനത്തിൽ ക്രമമായ പുരോഗതി ഒരാൾക്കുണ്ടാകുന്നുവെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അത് എന്ന് മനസ്സിലാക്കണം. അതായത് ഭക്തിയുടെ സേവനത്തിലൂടെ ഒരാൾ ക്രമേണ പുരോഗതി പ്രാപിച്ച് ഭാവഭക്തി വരെ എത്തിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് ഭഗവാന്റെ കരുണ വളരെയധികം ഉണ്ട്. വല്ലപ്പോഴുമൊക്കെ യാദൃച്ഛികമായി ഭക്തിയുടെ സേവനത്തിന്റെ നിലവാരത്തിൽ നിന്നും താഴോട്ട് പോയിട്ടുണ്ടെങ്കിലും ഒരാൾക്ക് ഭൗതിക സുഖാഭോഗങ്ങളിൽ വിരക്തിയുണ്ടായി അയാളിൽ ഹർഷോന്മത്തമായ ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടരുത്. നമ്മൾ ഒരിക്കലും അയാളെ അസൂയപ്പെടരുത്. കാരണം ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്, അപിചേ സുദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. അങ്ങനെയുള്ള ഭക്തന്മാരെ നമ്മൾ ഒരിക്കലും അപമാനിക്കരുത് എന്ന് ഭഗവാൻ സ്വയം പറഞ്ഞിരിക്കുന്നു. കാരണം ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും തെറ്റുകൾ അദ്ദേഹം എന്തെങ്കിലും പ്രഷറിൽ എന്തെങ്കിലും ഒരു തൻ്റെ ആ ഗുണങ്ങളുടെ പ്രഭാവം മൂലം എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിലും നമ്മളത് ഒരിക്കലും അദ്ദേഹത്തെ അപമാനിക്കുകയോ അദ്ദേഹം തെറ്റുകാരനാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയോ ചെയ്യരുത്. കാരണം അദ്ദേഹം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ തന്റെ തെറ്റിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും എന്ന് വിചാരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയുമുള്ളയാൾ ശുദ്ധമായ ഭക്തി ഉപാസനയുടെ മാർഗത്തിൽ നിന്നും യാദൃച്ഛികമായി ഒട്ടൊന്ന് വ്യതിചലിച്ചു പോയാൽ തന്നെയും അയാളെ ഉത്തമ ഭക്തന്മാരുടെ കൂട്ടത്തിൽ കണക്കാക്കണം എന്ന് ഭഗവത്ഗീതയും പറയുന്നു. ഭക്തി ഉപാസനയിലും ഭഗവാൻ കൃഷ്ണനിലും ആത്മീയ ആചാര്യനിലുമുള്ള അചഞ്ചലമായ ഭക്തി ഒരുവനെ ഭക്തി ഉപാസനയുടെ ഉന്നത സോപാനങ്ങളിൽ എത്തിക്കും. അതിന് ഒരിക്കലും നമ്മൾ സംശയിക്കാൻ പാടില്ല. കാരണം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഒരാൾ ഒരിക്കലും നമേ ഭക്ത പ്രണശ്യതി എന്ന് ഭഗവാൻ കൃഷ്ണൻ തന്നെ പറഞ്ഞിരിക്കുന്നു. ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭക്തന് ഒരിക്കലും അപകടം സംഭവിക്കുന്നില്ല, അവർ ഒരിക്കലും അധപ്പതിക്കില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആ പരിശുദ്ധ ഭക്തന്മാർ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ചെയ്തു പോയി, അബദ്ധമായിട്ട് ചെയ്തു പോയി എന്നുണ്ടെങ്കിലും മറ്റുള്ളവർ അദ്ദേഹത്തെ കുറ്റക്കാരനായിട്ട് കാണരുത്. പിന്നെയോ ആ തെറ്റുകളെ അവഗണിക്കുക. കാരണം അവരുടെ ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം മൂലം അവർ വേഗം തന്നെ തിരിച്ച്
ഭഗവാന്റെ സേവനത്തിലേക്ക് ഉയരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. നരസിംഹ പുരാണത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണ്? ശരീരവും മനസ്സും പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കെ ബാഹ്യമായി നിന്ദ്യമായ വല്ല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു പോയാൽ ഈ നിന്ദ്യമായ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശക്തമായ ഭക്തി സേവനത്തിന്റെ സ്വാധീന ശക്തിയുടെ ഫലമായി പിൻവാങ്ങിക്കൊള്ളും. കാരണം നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ചിലപ്പോൾ ഈ ഗുണങ്ങൾ അത്രമാത്രം നമ്മളെ സ്വാധീനിക്കും. ചിലപ്പോൾ ശരീരം കാരണം ശരീരം പ്രവർത്തിക്കുന്നത് ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ്. അപ്പോൾ ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കെ തന്നെ ഇന്ദ്രിയങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു അബദ്ധം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പക്ഷേ അദ്ദേഹം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം തിരിച്ചു വരും എന്ന് നമ്മൾ കരുതിക്കൊള്ളണം. അല്ലാതെ ഒരിക്കലും അയാൾ തെറ്റ് ചെയ്തു, അയാൾ ഇത്ര വലിയ ഭക്തനാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ എത്രമാത്രം വലിയ ഒരു തെറ്റാണ്, വളരെ ചെറിയ തെറ്റാണെങ്കിൽ കൂടെ എത്രമാത്രം വലിയ തെറ്റാണ് ചെയ്തത് എന്ന് മറ്റുള്ളവർ പറഞ്ഞതിനെ കൊട്ടിഘോഷിക്കുന്നതിന്റെ ആവശ്യമില്ല. കാരണം അതിനെ നമ്മൾ അവഗണിക്കുക. ആ ഭക്തൻ തിരിച്ച് പരിപൂർണനായിക്കൊള്ളും എന്ന് നരസിംഹ പുരാണവും പറയുന്നു. ഉദാഹരണമായിട്ട് പറയുന്നത്, ചന്ദ്രൻ ക്ഷയിച്ച ഇല്ലാതായാലും അല്ലെങ്കിൽ ചന്ദ്രനിൽ വസൂരി കുത്തു പോലുള്ള പാടുകൾ ദൃശ്യമാണെങ്കിലും അതൊരിക്കലും ചന്ദ്രപ്രകാശത്തെ തടയുന്നില്ല എന്ന്. അതുപോലെ ചന്ദ്രൻ ക്ഷയിച്ചില്ലാതായാലും തിരിച്ച് പൂർണ്ണചന്ദ്രനായിട്ട് വരുന്നത് പോലെ, അതുപോലെ അളവറ്റ ഭക്തി സേവനത്തിന് ഇടയ്ക്കുണ്ടാകുന്ന നേരിയ വീഴ്ചകളായി കണക്കാക്കരുത്. കാരണം അളവറ്റ അതീന്ദ്രിയ ആനന്ദത്തിനിടയിൽ ഭൗതികമായ ന്യൂനതകളുടെ കറുത്ത പൊട്ടുകൾക്ക് അധികം ഒന്നും ചെയ്യാനില്ല. കാരണം ചന്ദ്രപ്രകാശത്തെ ചന്ദ്രനിലുള്ള കുത്തുകൾ തടയാത്തതുപോലെ ഭക്തനിൽ ഇടയ്ക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും അബദ്ധത്താൽ കാണപ്പെടുന്ന വീഴ്ചകൾ ഒരിക്കലും ഭക്തന്റെ ഭക്തിയെ തടസ്സപ്പെടുത്തുന്നില്ല. അത് അദ്ദേഹത്തിൽ ഒരു കുറവായിട്ട് നമ്മൾ ഒരിക്കലും കണക്കാക്കരുത്. കാരണം ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രമാത്രം ഉയർന്ന നിലയിലേക്ക് ഉയരാൻ സാധിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഭക്തന്മാർ ആ ഭക്തന്റെ കുറവുകളെ ന്യൂനതകളെ നമ്മൾ അവഗണിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവത്തെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഭാവഭക്തിയിലേക്ക് ഉയരുന്ന ഒരാൾക്ക് പലതരത്തിലുള്ള സവിശേഷമായ ഗുണങ്ങളും കാണപ്പെടുന്നു. ആ ഗുണങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആ ഭക്തിയുത സേവനത്തിന് ഒരു മാറ്റുകൂട്ടായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമേ ഒരു ഭക്തന് ഭാവഭക്തി വരെ ഉയരാൻ സാധിക്കുകയുള്ളൂ എന്നും നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാന്റെ കരുണ, അദ്ദേഹത്തിന്റെ പ്രയത്നത്തിനനുസരിച്ച് ഭഗവാന്റെ കരുണയും കൂടി ചേരുമ്പോൾ ഭക്തന് വളരെ പെട്ടെന്ന് തന്നെ ഭാവഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. പക്ഷേ ആ ഭാവഭക്തിയിലേക്ക് ഉയർന്ന ഭക്തനിലുണ്ടാകുന്ന ഗുണവിശേഷങ്ങൾ ചിലപ്പോൾ മറ്റുള്ള ഭക്തന്മാരും, അതായത് പ്രാരംഭക്കാരും പ്രകടിപ്പിച്ചു എന്നുണ്ടെങ്കിലും അത് ശരിയായിക്കൊള്ളണമെന്നില്ല. കൂടാതെ അവ്യക്തിഗതവാദികളിലോ അദ്വൈതവാദികളിലോ ഇതുപോലെയുള്ള ഭാവമാറ്റങ്ങൾ കാണുകയാണെങ്കിൽ അത് ശരിയല്ല. കാരണം അവർ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നില്ല. അതെല്ലാം നാട്യം മാത്രമാണ്, പ്രകടമായിട്ട് പുറമേ അവർ അഭിനയിക്കുക മാത്രമാണ്. ഭാവഭക്തി എന്നുള്ളത് പരിശുദ്ധമായിട്ടുള്ള ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ ലഭിക്കുന്നതാണ്. കൂടാതെ ഭാവഭക്തി വരെ നമ്മൾ ഉയർന്നാലും നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യം ആരോടും അപരാധം ചെയ്യാതിരിക്കുക. മഹാത്മാക്കളോ പരിശുദ്ധ ഭക്തന്മാരെയോ ഗുരുക്കന്മാരെയോ ആരെയും അപരാധം ചെയ്യാതെ. കാരണം ഗുരു അപരാധം വളരെയധികം വലിയ ഒരു അപരാധം തന്നെയാണ്. ഗുരു നമ്മളെ ക്ഷമിച്ചാലും ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാരോട് കാണിക്കുന്ന അപരാധങ്ങളെ ക്ഷമിക്കുകയില്ല എന്ന് മനസ്സിലാക്കണം. കാരണം ഗുരു ചിലപ്പോൾ അദ്ദേഹം വളരെയധികം കരുണാമയനാണ്. അദ്ദേഹം നമ്മളുടെ തെറ്റുകളെ ക്ഷമിച്ചു എന്ന് വരാം. ഗുരുവിനോട് നമ്മൾ എന്തെങ്കിലും അപരാധം ചെയ്താലും അദ്ദേഹം ക്ഷമിച്ചു എന്ന് വരാം. പക്ഷേ ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല. അപ്പോൾ ഭഗവാന്റെ കരുണയില്ലാതെ നമുക്ക് ഭക്തിയുത സേവനത്തിലേക്ക് ഉയരാനും സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭക്തിയുത സേവനത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ 10 അപരാധങ്ങളെ പറയുന്നു. അതും
അതുകൂടാതെ ഭക്തന്മാരോട് നമ്മൾ ഒരിക്കലും അപരാധം ചെയ്യാതിരിക്കുകയും ശ്രദ്ധിക്കണം. ധാമ അപരാധം, ഭക്ത അപരാധം, ഇതെല്ലാം. കാരണം ധാമത്തിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് രൂപഗോസ്വാമി വിവരിച്ചിട്ടുണ്ട്. ധാമം വളരെ ഭഗവാനോട് തുല്യമായിട്ട് തന്നെ നമ്മൾ ധാമത്തെ, ഭഗവാന്റെ ധാമത്തെയും കാണണം. വളരെ പരിശുദ്ധമായിട്ട് നമ്മൾ ധാമത്തെ കരുതണം. അവിടെ പോയി മറ്റുള്ളവരെ ചീത്ത പറയുക, കുറ്റം പറയുക, അല്ലെങ്കിൽ ആ ധാമത്തെ തന്നെ വളരെയധികം അവഹേളിക്കുക, ഇതെല്ലാം ചെയ്യുന്നത് അപരാധമാണ്. ഭക്തന്റെ ഭക്തിയെ അത് താഴ്ത്തിക്കളയുന്നു. നമുക്ക് പിന്നീട് ഒരിക്കലും ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കാതെ വരും. കൂടാതെ ഗുരുവിനെയും മഹാഭക്തന്മാരെയും കുറിച്ച് ഇതുപോലെ തെറ്റിദ്ധാരണകൾ പരത്തുക, തെറ്റുകൾ പറഞ്ഞുണ്ടാക്കുക, അസൂയപ്പെടുക, അവരെ നിന്ദിക്കുക, അതുപോലെ ഒരുപാട് അപരാധങ്ങൾ കാണിക്കുന്നത് നമ്മുടെ ഭക്തിയുടെ സേവനത്തെ ബാധിക്കും. പക്ഷെ എങ്കിലും രണ്ടാമതൊരവസരം അവർക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. അത് ഇവിടെ കൊടുത്തിരിക്കുന്നു. നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ, അനുഷ്ഠാനങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിച്ച് കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. അവർക്ക് എങ്ങനെയാണ് അങ്ങനെ പെട്ടെന്ന് തന്നെ ഭക്തിയിലേക്ക് ഉയരാൻ സാധിച്ചത്? കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രഭുപാദ് എഴുതിയിരിക്കുന്നു, ഈ നിലയിലുള്ള ഭക്തി സേവനം പൂർവജന്മത്തിൽ നേടിയെടുത്തതാണ് എന്ന് കരുതണം. ഏതോ കാരണത്താൽ അത് താൽക്കാലികമായി നിന്നു പോയതാവാനേ വഴിയുള്ളൂ. മിക്കവാറും ഏതെങ്കിലും ഭക്തനോട് കാണിച്ച നിന്ദയുടെ ഫലമായിട്ടാകാം അങ്ങനെ സംഭവിച്ചത്. രണ്ടാമത് നല്ലൊരവസരം ഇപ്പോൾ കിട്ടിയതിന്റെ ഫലമായി അത് വികസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് മാത്രമേ ഭക്തി ഉപാസനയിൽ സ്ഥിരമായ പുരോഗതി ഉണ്ടാകൂ. അപ്പോൾ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അപരാധങ്ങൾ ഒന്നും തന്നെ ചെയ്യാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. എങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും അപരാധം വന്നുപോയാൽ ഉടനടി നമ്മുടെ ഭക്തിയുടെ സേവനത്തിന്റെ ആ ഒരു ഒഴുക്ക് നിന്നു പോകുന്നു. അത് പിന്നീട് പുറകോട്ടായിട്ട് പോകുന്നു. പൂർണ്ണചന്ദ്രൻ ക്ഷയിച്ചു പോകുന്നത് പോലെ നമ്മിലുണ്ടാകുന്ന ആ ഭക്തിയുടെ സേവനത്തിന്റെ ആഴം അല്ലെങ്കിൽ ആസക്തി കുറഞ്ഞു വരും. പക്ഷെ എങ്കിലും ഒരാശ്വാസമുള്ളത്, ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ നമുക്ക് വീണ്ടും ഒരു ചാൻസ് ലഭിക്കാൻ അവകാശമുണ്ട്. പക്ഷെ എപ്പോൾ? ഭക്തന്മാരുമായിട്ട് സത്സംഗം ഉണ്ടായാൽ മാത്രം. അപ്പോൾ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ മാത്രമേ ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഇതിൽ നിന്ന് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ അവസാനമായിട്ട് പറയുന്നത്, പരിശുദ്ധ ഭക്തൻ ചിലപ്പോൾ ബാഹ്യമായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് നമുക്ക് തോന്നിയാലും അത് കാര്യമായിട്ട് എടുക്കരുത്. കാരണം അദ്ദേഹം അതിൽ നിന്നെല്ലാം പുറത്തേക്ക് വരാനും വീണ്ടും ശക്തിയോടുകൂടി ഭക്തിയുടെ സേവനത്തിലേക്ക് ഇറങ്ങാനും സാധിക്കും. കാരണം ഭഗവാന്റെ കരുണ അദ്ദേഹത്തിൽ ഉണ്ടാകും. ഭഗവാൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭക്തന്മാർ അധപ്പതിച്ചു പോകാനായിട്ട് വഴി കൊടുക്കുന്നില്ല. അതുകൊണ്ട് ബാഹ്യമായിട്ട് നമുക്ക് നിസ്സാരമായ എന്തെങ്കിലും തെറ്റുകൾ ഭക്തന്മാർ ചെയ്തു എന്ന് തോന്നിയാലും നമ്മൾ അതിനെ അവഗണിക്കണം എന്ന് ഭഗവത്ഗീതയിലെ ഉദാഹരണത്തോടു കൂടി പ്രഭുപാദ എഴുതിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത അധ്യായത്തോടു കൂടി ഭക്തിരസാമൃത സിന്ധു ഈ ടൈമിലെ ഭക്തിരസാമൃത സിന്ധു അവസാനിക്കുകയാണ്. പിന്നീട് ആരെങ്കിലും പ്രസന്റേഷൻ ചെയ്യാനായിട്ട് റെഡി ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച പ്രസന്റേഷനിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. പുതുതായിട്ട് ചേർന്നവർ, ഇതുവരെ പ്രസന്റേഷൻ ഭഗവത്ഗീതയുടെ പ്രസന്റേഷൻ ചെയ്യാത്തവർ, പ്രസന്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ. മാതാജി ഞാനുണ്ട് മാതാജി ചെയ്യാനായിട്ട്. അതെ, മാതാജി ചെയ്യുന്നുണ്ടോ? ഉണ്ട് മാതാജി. പിന്നെ ആരൊക്കെയാണുള്ളത് പുതുതായിട്ട് ചേർന്നവർ? ഗീത ടി മാതാജി, രാജൻ PM, പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി.
ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് കേറിയിട്ടുള്ളൂ. ഇപ്പൊ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് ശരി. രാജൻ പി എം പ്രഭുജി പ്രസന്റേഷൻ ഭഗവത്ഗീതയുടെ പ്രസന്റേഷൻ ചെയ്യുന്നുണ്ടോ? ഞാനതിന് തയ്യാറായിട്ടില്ല മാതാജി, ഒന്നുകൂടി തയ്യാറായിട്ട് വേണം. അതെയോ, ശരി. ശാന്തി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ മാതാജി കഴിഞ്ഞ ചെയ്യാം മാതാജി. മാതാജി ചെയ്യാമല്ലേ? ശരി. സതീദേവി മാതാജി ചെയ്തതാണോ? സാവിത്രി മാതാജി ഞാൻ ചെയ്തു മാതാജി. ചെയ്തു. സാവിത്രി മാതാജി ചെയ്യാം. മാതാജി ചെയ്യാം. അപ്പൊ 3 പേരായി. ഷിനി മാതാജി ചെയ്തതാണോ കഴിഞ്ഞ ടൈമിൽ? ഇല്ല. പിന്നെ സുകുമാരി മാതാജി, സുകുമാരി അനിൽ, സുനീത മാതാജി 2 പേരുണ്ട്. നിങ്ങൾ 2 പേരും ചെയ്തതാണോ? അപ്പോൾ 3 പേരായി. അപ്പൊ ഞാൻ ഗ്രൂപ്പിൽ ഇടാം. ആരെല്ലാം പ്രസന്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അവർക്ക് അത് ചെയ്തുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ, കാരണം നാളത്തോടുകൂടി ക്ലാസ് കഴിയുന്നു, നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഗ്രൂപ്പിലിടാം. അടുത്ത ശനിയാഴ്ച, അടുത്ത ഞായറാഴ്ച നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പ്രസന്റേഷൻ അവതരിപ്പിക്കാവുന്നതാണ്. ഞാനത് ഗ്രൂപ്പിലിടാം. അത് ഓരോരോ സ്പെഷ്യൽ ടോപ്പിക്കാണ് കൊടുക്കുന്നത്. അതിന്റെ ഭഗവത്ഗീതയുടെ ഏത് അധ്യായത്തിന്റെ എത്ര ശ്ലോകങ്ങൾ എന്നും കൊടുത്തിട്ടുണ്ട്. ആ ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം, പ്രഭുപാദരുടെ വ്യാഖ്യാനം നോക്കിയിട്ട് നിങ്ങൾ ആ ടോപ്പിക്കിന് ഒരു എസ്സേ ഉണ്ടാക്കണം. അതാണ് ഈ പ്രസന്റേഷൻ ആയിട്ട് പറയുന്നത്. പിന്നെ ശ്ലോകത്തിന്റെ നമ്പർ എല്ലാം തരുന്നതായിരിക്കും. ആ ശ്ലോകത്തിന്റെ നമ്പർ നോക്കിയിട്ട് പ്രഭുപാദരുടെ വ്യാഖ്യാനം വായിച്ചിട്ട് നിങ്ങളുടെ സ്വന്തം വാക്യത്തിൽ എസ്സേ എഴുതുക. എന്നിട്ട് അത് ക്ലാസ്സിൽ വായിച്ച് കേൾപ്പിക്കുക. കാരണം നമുക്ക് പ്രസന്റേഷൻ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഇംഗ്ലീഷ്, ഹിന്ദി ക്ലാസ്സുകളിലെല്ലാം ചെയ്യുന്നത് ഇതുപോലെ PPT പ്രസന്റേഷൻ ആണ് ചെയ്യുന്നത്. ആ ശ്ലോകം എല്ലാം എടുത്തിട്ട് PPT പ്രസന്റേഷനാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് അത്രമാത്രം പറ്റാത്തത് കൊണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് എസ്സേ ഉണ്ടാക്കിയിട്ട് അത് ക്ലാസ്സിൽ വായിച്ച് കേൾപ്പിക്കുക. നിങ്ങൾ എത്രമാത്രം ഭഗവത്ഗീത മനസ്സിലാക്കി എന്ന് അതിൽ നിന്ന് അറിയാൻ സാധിക്കും. കാരണം സ്വന്തം വാക്കിൽ എഴുതണം. അപ്പോൾ നിങ്ങൾ എത്രമാത്രം ഭഗവത്ഗീത വായിച്ചു, ആ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എത്രമാത്രം അറിയാം എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രസന്റേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സെക്ഷനായിട്ട് ഇത് ആരംഭിക്കാം. ലെവൽ 3യുടെ ഉപദേശാമൃതത്തിലൂടെ അടുത്ത ക്ലാസ് ആരംഭിക്കാം. അപ്പോൾ ഈ ഒരാഴ്ച മതിയാകുമെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക് പ്രസന്റേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. 7 ദിവസം സമയമുണ്ട്. അടുത്ത ഞായറാഴ്ച ക്ലാസ്സിൽ അവതരിപ്പിച്ചാൽ മതി. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ